Hey guys, I'm Cascade. Welcome back to my channel. Today we're gonna see the explanation of the American series, The Vampire Diaries Season 7, Episode Number 11. Last episode, we saw Damon and Damon Phoenix Stone and he was in 1853 timeline. Damon Phoenix Stone loop a little bit frustrated. And the episode last, he was in the Lily Salvatore, I'm going to go to the caring lap. Administration, Damon Thirich, real well like Vanu, Namkutono, and Avanangel, Stephanie, Carol, name, Barney, Ella, Budrivikin. Be your particular partum, Damon or hallucination, Anola Carthala, confirmation Ella. Anamakarian nonical, E episode Kandepatu. End your opinion, Phoenix Stone, Nalur Kandana. Phoenix Stone, Namalakari in the message, repetition anna. Repetition order, mention again and respond either, and other than the Namalandan learn jayna. Because end your opinion ill, or mention a life ill, I'll windum ore gara than a repeat in anna. Our life in the Namadipin regaria. Because we are not machines. Angana repetitive at your life, end your opinion ill, boring arc. We need change in our life. But, where are the Karim Sheriki Phoenix Stone like a pogan to the Salvatore Brothers Ironella. If any key story plot la and the glum changes were the battery arnagi. Yani Damon and Stephanie Marchita, Vampire Diaries in them originals in them or are elected then. From Vampire Diaries, I will be definitely choose Katherine Pierce, and from originals, it will be Close Michelson. Vardella, Karnand. Vampire Diaries in a series, Otto episode under storyline Mudan Marchi Alana, Katherine Pierce. Series, Stelena Pritchard, Delini Akamindi, Etamudal worker the Tulla, on the Katherine, on the Close one. And a bit of smart idea work the tunda, Ilana Varamatilla. And this is the reason. That's why I'm going to Phoenix Stone. Life is time waste. I'm going to react to the end of the day. Season 2, Mason is a moonstone and Katherine is a moonstone. This is a demon. Mason is a follower. That's why I am a demon. Out of the Nurun, Uribad, please let them spot plot the amateur. Verwan Rinki Ambarna, Katherine de Shimerilla, but Orekari and Rashamarna, Katherine de Shimir, and then Avada than ever in the reason, Avada survivor and a super fast learner Ranana. And series it held a performance which at the Thalaita in Gionitilla. Because Nere Pokotik in a story plot, Avada Otta Dosate, episode entry under the ne, as the Tidia under. Situation Muran Moshevaki, Twistaki, even the Bogar under. Close in the case, Idwar the Niana. Close in the case of Paranina, Rebecca, close in the problems, some attitude and Ganabam, any shaking on it under. Avery the Paranidurta, Thirina problems of Matre Udlona. But Adina, close in an arc, weekly which it allowed some Sarikamona. Close in the Rebecca main problem, Varna, Rebecca Paranagaran, then a pinnamine repeated Paranodrikan Nalana. At the Matrala, evidently in a calm at agreement of deal of Nathanigil, close to Boga, the Pagra Elijah would. Rebecca Urigari Parana, some of the Pican on the Nigel, on the Stephanie Kundbogum, Alla Marcelna. Because I've been time wasting and I'm going to bet the law. E. Rendipirum, everybody carrying a pitcher on Negulum, and then our dev had not a tetan, our Kishikuaritilla. E. Rendipirum, carnage good and Ella carrying lame, naturally occurring and coincidence I done other than a garden. Because E. Rendi characters are movie in the Avravata ethics run. So the one of the E. Rendi characters, Phoenix Stone not engine reactive nor the Enkunarayan personally. Ningle perspective, Ningle Arakiana, E. Phoenix Stone a loop like choose the ambogan. Let me know in the comment section. Please comment on the comment section who you gonna choose for Phoenix Stone. Adu Salvatore Brothers then. Okay, fine. Anyhow, it was a little break. Let's start today's episode. First scene la namaku Damon e kaanam. Damon ekadesham manasilayittunde avana Phoenix Stone nulli ninna veliyilekku vandittunde. In reality, avan real world like thirige vannu. Avan ithra neram kandathu oru hallucination alla. Barneyum Carolinum Stephanum koodi avane thirichu real world like kondu vannu kazhinju. Damon Bodhiagunu, either Phoenix Stone lay or a loop alla, I mean a real time in a understand Yan Patuno. But itri Samayunda, I mean Avriola Lavri, Ubidrojit and Darno, Avanan Glodi, Matin Dirathum, Barney Dirathan Chenna, Avanta than a bloody wood, Avrata wound, Hilakuno. Damon Barney to Parino, with the reality of Alakarium, Avan Manslaka Matilla, Avan Ortho, Idum or a kind of loop on hallucination and Damon is a me Barney to Parino, Avan hallucinational in the Barney, Stephanie, Carol name, Oka Ganarunda. And a reward of Rosham in hallucination, Avrakunda Tunda.
അതുപോലെ ഒരു മെമ്മറി തന്നെയാണ് ഇതും എന്നാണ് അവൻ ഓർത്തത്. ഡെയ്മനെ സമയം ബാണിയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ ഒരുപാട് ഗിൽറ്റി ആയിരുന്നു. അവൻ ബാണിയോട് സോറിയും പറയുന്നു. ബാണിയാണെങ്കിൽ ഇത് കണ്ട് വല്ലാതെ പേടിച്ചിരിക്കുകയാണ്. ഈ സമയം നിലത്ത് കിടന്ന കരോളൈൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഡെയ്മന്റെ ബാക്കിലേക്ക് വരുന്നു. ആൻഡ് ഡെയ്മന്റെ നെക്കിലേക്ക് റിവൈൻഡ് ഒരു ഇഞ്ചക്ഷൻ ഫില്ല് ചെയ്യുന്നു. ഡെയ്മൻ അതുകൊണ്ട് തന്നെ ബോധം കെട്ട് താഴേക്ക് വീഴുന്നു. ഡെയ്മൻ താഴേക്ക് വീണതോടെയാണ് ബാണി കോൺഷ്യസ് ആയത് തന്നെ. അവൾ വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവൾ ഒരിക്കലും വിചാരിച്ചില്ല ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് ഡെയ്മനെ വെളിയിലേക്ക് കൊണ്ടുവന്നതിന്റെ പേരിൽ അവളെ അവൻ ഉപദ്രവിക്കുന്നു. അവിടുന്ന് കട്ടായി കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ഡെയ്മനെ കാണാം. ഡെയ്മനെ ആണെങ്കിൽ എല്ലാവരും ചേർന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. ഡെയ്മൻ കോൺഷ്യസ് ആകുന്നു. അവൻ നോക്കുന്നു. അവനെ എല്ലാവരോട് ചേർന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. ഡെയ്മൻ ആണെങ്കിൽ വീണ്ടും വീണ്ടും സ്റ്റെഫിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമുക്ക് സാൽവറ്റ മാൻഷന്റെ ഒരു പ്ലേസിൽ കിടന്നുറങ്ങുന്ന സ്റ്റെഫിനെ കാണാം. അവനെ കുറച്ച് ദിവസം ആയിട്ടുള്ളായിരുന്നു ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെഫിനും അതിൻ്റെതായിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അവന് കുറേ ഹലൂസിനേഷൻസും കുറേ ചീത്ത ഡ്രീംസും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബട്ട് ഡെയ്മനെ പോലെ അത്രയും അക്രമാസക്തനല്ലായിരുന്നെന്ന് മാത്രം. ഡെയ്മനാണെങ്കിൽ സ്റ്റെഫിനെ വിളിക്കുന്നത് കേട്ട് സ്റ്റെഫിനോട് എഴുന്നേറ്റ് ഡെയ്മനോട് എന്നാന്ന് ചോദിക്കുന്നു. ഡെയ്മൻ പറയുന്നു, എന്തിനാ അവനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്, അഴിച്ചുവിടാൻ പറയുന്നു. സ്റ്റെഫിനെ സമയം പറയുന്നു, നിന്നെ എങ്ങനെ അഴിച്ചുവിടുന്നത്, കുറച്ച് മുന്നേ നിന്നെ ആ ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പേരിൽ നീ എല്ലാവരെയും കൊന്നു കളഞ്ഞു. ബാണിയാണെങ്കിൽ ഇനി മേലാൽ നിന്നെ കാണണ്ടെന്നും പറഞ്ഞ് ഇനി സാൽവറ്റ മാൻഷനിലേക്ക് വരില്ലെന്നും പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. നിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവന്നല്ലേ ഉള്ളൂ, ഇപ്പം എന്താണെന്ന് തുറന്നു വിടാൻ പോകുന്നില്ല. കുറച്ച് കാലത്തേക്ക് എന്തായാലും നീ ഈ ചെങ്ങലേക്കുള്ളിൽ തന്നെയായിരിക്കും. ഡെയ്മണി സമയം സ്റ്റെഫിനോട് പറയുന്നു, സ്റ്റെഫിൻ എന്നെ തുറന്നു വിട്, എനിക്ക് വെളിയിൽ പോകണം. ആക്സിഡൻറ്റിൽ ഞാൻ എല്ലാവരെയും കൊല്ലാൻ നോക്കിയ, ഇനി ഒരിക്കലും ഞാനിത് റിപ്പീറ്റ് ചെയ്യില്ല, നീ എന്നെ തുറന്നു വിട്. അനി എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഞാനിപ്പോൾ റിയൽ വേൾഡിലാന്ന്, ഫിനിക്സ് സ്റ്റോണിലല്ലെന്ന്, അതുകൊണ്ട് നീ എന്നെ തുറന്നു വിട്. സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, ഡെയ്മൺ നീ വിചാരിക്കുന്ന പോലെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ആയിട്ടില്ല. നീ റിയൽ വേൾഡിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ, ബട്ട് ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് റിയൽ വേൾഡിലേക്ക് ഒരു സോൾ വന്നാലും അവരുടെ പ്രോബ്ലംസ് തീരാൻ പോകുന്നില്ല. ഫിനിക്സ് സ്റ്റോണിൻ്റെ ഉള്ളി വെച്ച് നീ കുറേ ഹലൂസിനേഷൻസും ഹെല്ലും ഒക്കെ എന്താണെന്ന് അറിഞ്ഞു കാണും. ബട്ട് ആഫ്റ്റർ ദിസ് ഹെൽ വേൾഡ് ഹെൽ എക്സ്പീരിയൻസ്, ഇവിടെ ഒരു പോസ്റ്റ് ഹെൽ എക്സ്പീരിയൻസ് ഉണ്ട്. അത് ആ ഫിനിക്സ് സ്റ്റോണിൻ്റെ ഉള്ളിലുള്ള ജീവിതത്തെക്കാളും ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പം നീയുള്ളത് ആ ഒരു ഫേസിലാണ്. നീ തന്നെ ആലോചിച്ച് നോക്ക്, ആ ഫിനിക്സ് സ്റ്റോണിൻ്റെ ഉള്ളി വെച്ച് ഒന്നെങ്കിൽ നീ ഭരിക്കും, അല്ലെങ്കിൽ നീ ഏതെങ്കിലും നിന്റെ ലവ്ഡ് വണ്ണെ കൊന്നുകളയും. ബട്ട് ഇപ്പോൾ ഉള്ളത് റിയൽ വേൾഡിലാണ്. നിനക്ക് ഒരു സെക്കൻഡ് ഇത് വീണ്ടും ഒരു ലൂപ്പാണെന്ന് തോന്നുകയാണെങ്കിൽ നിന്റെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം നീ കൊന്നുകളയും. ഇതൊരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ആ ഹെല്ലിൽ നീ ട്രാപ്ഡ് ആയ കാര്യത്തിൽ നിന്ന്, ആ ട്രോമയിൽ നിന്ന് നീ വെളിയിൽ വന്നാൽ മാത്രമേ കുറച്ച് ബെറ്റർ ആയിട്ട് എന്തെങ്കിലും വരൂ. അപ്പോൾ അത്രയും കാലത്തോളം നിന്നെ ഞങ്ങൾ ഇതുപോലെ തന്നെ കെട്ടിയിടും. നീ ഈ കാര്യത്തെ സീരിയസ് ആയിട്ട് നോക്കണം. ആൻഡ് കെയർഫുൾ ആയിട്ട് ഇതെല്ലാം കേൾക്കണം. നിന്റെ കാര്യം ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിന്നെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതാണ് ബെറ്റർ സൊല്യൂഷൻ. ഡെയ്മനാണെങ്കിൽ ഈ സമയം സ്റ്റെഫിനെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാനും തുറന്നു വിടാനും ഒക്കെ പറയുന്നു. സ്റ്റെഫിനെ ഈ സമയം ഡെയ്മനോട് പറയുന്നു, ഞാൻ മര്യാദയ്ക്ക് പറയാനുള്ള കാര്യം നിന്നോട് പറഞ്ഞു, ഇനി ഇവിടെ കിടന്ന് ബഹളം വെക്കുകയാണെങ്കിൽ ഞാൻ കരോളിനെ വിളിക്കും, അവളുടെ കയ്യിൽ പ്രൊവൈൻഡ് ഇഞ്ചക്ഷൻ ഉണ്ട്. ഇത്രയും സമയം കൊണ്ട് അവിടേക്ക് ടൈലർ ലോക്ക്വുഡ് വരുന്നു. അവൻ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ആ വീട്ടിലേക്ക് വരുന്നത്. അവനാണെങ്കിൽ അവിടെ സ്റ്റെഫിനെയും ഡെയ്മനെയും കണ്ടിട്ട് ചോദിക്കുന്നു, നിങ്ങളെന്താ ഇവിടെ? വെയിറ്റ് എ മിനിറ്റ്, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരാറുള്ളൂ, ഞാൻ ഇവിടെയല്ല താമസിക്കുന്നത്. ബട്ട് അതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളെല്ലാം എടുത്തു വന്ന് ഇവിടെ താമസിക്കാമെന്നല്ല. സ്റ്റെഫിനി സമയം പറയുന്നു, കുറേ കാലമായിട്ട് ഞങ്ങൾ നിന്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് ടൈലർ. ആൻഡ് ടൈലർ, നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോ, നീ എന്താ പിന്നെ ഇങ്ങോട്ട് വന്നേ? ടൈലർ ഈ സമയം പറയുന്നു, കരോളിനാണ് എന്നെ ഇവിടേക്ക് വിളിച്ചത്, ബേബി ഷവർ ഇവൻ്റ് നടക്കാൻ പോവാണ്, ആൻഡ് അതിനുവേണ്ടിയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. ബട്ട് അവൾ എന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യം പറഞ്ഞില്ല, ടൗണിൽ എന്താ ഉണ്ടായെന്നൊക്കെ. ഡെയ്മൺ ഈ സമയം പറയുന്നു, ആ നീയൊന്നും അറിഞ്ഞില്ലല്ലോ, ഹെർട്ടിക്സ് ടൗണിലേക്ക് വന്നു, ആൻഡ് അവരാണ് ഇപ്പോൾ ഈ ടൗണിൽ താമസിക്കുന്നത്. അതുമാത്രമല്ല, ആ ഹെർട്ടിക്സിനെ പേടിച്ച് ടൗണിലുള്ള ആൾക്കാരെ മുഴുവൻ ഞങ്ങൾ ഇവാക്യുവേറ്റ് ചെയ്തു, അടുത്തടുത്ത ടൗണിലേക്ക് പറഞ്ഞു വിട്ടു. സ്റ്റെഫിൻ ഈ സമയം അവിടുന്ന് തിരിഞ്ഞ് ഡെയ്മനോട് പറയുന്നു, മിണ്ടാതിരി, ഈ കാര്യങ്ങളെല്ലാം ടൈലറിന് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അവൻ ചോദിക്കുന്നത് ഇതൊന്നുമല്ല. നീ ആ ഫിനിക്സ് ടൗണിനുള്ളിൽ പോയ സമയത്ത് ജൂലിയനും ബാക്കിയുള്ള ഹെർട്ടിക്സും കൂടെ ടൗണിലേക്ക് തിരികെ വന്നിരുന്നു. ആൻഡ് ടൗണിനെ അവർ മൊത്തത്തിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഡെയ്മണി സമയം പറയുന്നു, ഞാൻ വന്നിട്ട് ഇത്രയും നേരമായിട്ട് നീ എന്നെ ഇതിനെപ്പറ്റി ഒന്നും എന്നോട് പറയാഞ്ഞത്. സ്റ്റെഫിനി സമയം ഡെയ്മന്റെ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്നു, കാം ഡൗൺ ഡെയ്മൺ, നീ ഫിനിക്സ് സ്റ്റോണിനുള്ളിൽ മാസങ്ങളായിട്ട് ലോക്ക്ഡായിരുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നിനക്കറിയില്ലായിരുന്നു, അത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, റിലാക്സ്, പതിയെ പതിയെ എല്ലാം പറഞ്ഞു തരാം. ആസ് യൂഷ്വൽ ഡെയ്മൻ ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവിടുന്ന് കട്ടായി നമുക്ക് മിസ്റ്റിക് ഫോൾസ് ടൗൺ കാണാം. അവിടെ എന്തോ റേസിംഗ് ജൂലിയൻ വെച്ചിട്ടുണ്ട്. ആൻഡ് ആ റേസിംഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി കുറേ വാമ്പയേഴ്സ് വേൾഡ് വൈഡ് ആയിട്ട് ടൗണിലേക്ക് വരുന്നുണ്ട്. ആൻഡ് അവർക്കെല്ലാം ഫീഡ് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരെയും കമ്പൽ ചെയ്ത് ജൂലിയൻ ആൻഡ് ഹെറട്ടിക് ടീം ടൗണിനുള്ളിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ടൗണിനുള്ളിൽ നമുക്ക് ജൂലിയനെയും അയാളുടെ കൂടെയുള്ള ഒരു ആർമിയെയും കാണാം. അവിടെ റേസിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ടൗണിൻ്റെ ബോർഡർ ലൈനിൽ നമുക്ക് മാറ്റിനെ കാണാം. മാറ്റിൻ്റെ കൂടെ ബാണിയുണ്ട്. മാറ്റ് ഈ സമയം ബാണിയോട് പറയുന്നു, ബാണി നിനക്ക് എങ്ങനെ ഇത്രയും കെയർലെസ് ആയിട്ട് ഡെയ്മനെ സ്റ്റെഫിൻ്റെ കൂടെ വിട്ടിട്ട് ഇവിടേക്ക് വരാൻ പറ്റുന്നു? ഡെയ്മനെ എനിക്ക് നന്നായിട്ട് അറിയാം, അവൻ ഒരുപാട് മാനിപ്പുലേറ്റീവ് ആണ്. അവൻ സ്റ്റെഫിനെ എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ട് വെളിയിച്ചാടും, പിന്നെ അവൻ ഈ ടൗണിലേക്ക് വന്നാൽ അവനും ജൂലിയനോട് കൂടി ഇവിടെയുള്ള ആൾക്കാരെ എല്ലാം കൊന്നുകളയും.
ഈ സമയം നമുക്ക് കാണാം മിസ്റ്റിക് ഫോൾസിന്റെ ബോർഡർ ക്രോസ് ചെയ്ത് ഒരുപാട് കാറ് നിറച്ച ആൾക്കാരുമായിട്ട് ടൗണിനുള്ളിലേക്ക് പോകുന്നുണ്ട്. മാറ്റ് ഇതെല്ലാം കണ്ട് വല്ലാതെ ടെൻസ്ഡായിരുന്നു. ബിക്കോസ് ടൗണിനുള്ളിലേക്ക് പോകുന്ന ഹ്യൂമൻസ് എല്ലാം കമ്പൽഡാണ്, അവരെ ഒരു രീതിയിലും തടയാൻ പറ്റില്ല. പിന്നീട് പോകുന്ന വാമ്പയേഴ്സ് ആണ്, ഇവരെല്ലാം പോയാൽ തിരിച്ചു വരാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് മാറ്റ് ഹെൽപ്പിന് വേണ്ടി അവരെല്ലാം തടയാൻ വേണ്ടി ബാണിയെ അവിടേക്ക് വിളിച്ചത്. ആൻഡ് റോഡിലെല്ലാം ഒരുപാട് ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ട്രാപ്പിൽ വെച്ച് കാറിന്റെ എല്ലാം ടയർ പഞ്ചർ ആകുകയും അവരെ ആ ബോർഡർ ലൈനിൽ വെച്ച് തടയാനും പറ്റും. അവിടേക്ക് വരുന്ന കാറിന്റെ എല്ലാം ടയർ പഞ്ചറാകുന്നു, അവർ വഴി സൈഡിൽ നിർത്തുന്നു. കാറിനുള്ളിൽ നിന്ന് ഒന്ന് രണ്ട് പേര് വെളിയിലേക്ക് വരുന്നു. ആൻഡ് നമുക്ക് മനസ്സിലാകുന്നു അവരെല്ലാം തന്നെ വാമ്പയേഴ്സ് ആയിരുന്നു. അവർ വാമ്പയേഴ്സ് ആണെന്ന് അറിഞ്ഞത് ബാണി നേരെ അവരുടെ മാജിക് സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് അവരുടെ എല്ലാം തലയിൽ നല്ല വേദന ഉണ്ടാക്കുന്നു. ബാണിയുടെ മാജിക് കൊണ്ട് അവർ കുറച്ച് വീക്കായ സമയത്ത് ബാണി മാറ്റിനോട് ഗൺ യൂസ് ചെയ്യാൻ പറയുന്നു. മാറ്റ് അവന്റെ റിവൈൻ ഗണ്ണുകൊണ്ട് അവരെല്ലാം ബോധം കെടുത്തി അവിടുന്ന് കൊണ്ടുപോകുന്നു. നമുക്ക് ഈ സമയം നല്ല ആങ്കറിലുള്ള മാറ്റിനെയും ബാണിയെയും കാണാം. രണ്ടുപേർക്കും അവരുടെ ടൗണ് തിരികെ വേണമായിരുന്നു. ആൻഡ് ലില്ലിയോട് മരണത്തോടുകൂടി തന്നെ ജൂലിയൻ ചെയ്യുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആരും ഇല്ലാത്തൊരു സ്റ്റേജായിരുന്നു. ഈ സമയം സാൽവറ്റോ മാൻഷനിൽ സ്റ്റെഫൻ ഡെയ്മനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. സ്റ്റെഫൻ പറയുന്നു മാറ്റാണെങ്കിൽ അവിടെയുള്ള വാമ്പയേഴ്സിനെയും ഹ്യൂമൻസിനെയും തടയാൻ വേണ്ടി ബോർഡർ ലൈനിലേക്ക് പോയി നിൽക്കുകയാണ്. ഇത് കേട്ട് ഡെയ്മൺ ചിരിച്ചോണ്ട് പറയുന്നു എന്നാ അവൻ തീർന്നു. ആൻഡ് മാറ്റ് അവിടെ തന്നെയല്ലേ, സ്റ്റെഫൻ നിനക്ക് വേണേ അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവിടേക്ക് പൊക്കൂടെ. സ്റ്റെഫൻ ഈ സമയം പറയുന്നു ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞ്, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് മാറ്റ് തന്നെയാണ് സിറ്റിയിലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബാണിയുടെ കൂടെ അവളെ ഹെൽപ്പ് ചെയ്ത് നിന്നെ ആ ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മാറ്റിനെ കൂടെ ഹെൽപ്പ് ചെയ്യാനുള്ള ടൈം എനിക്കില്ലായിരുന്നു. ഡെയ്മൺ ഈ സമയം ചോദിക്കുന്നു മൾട്ടി ടാസ്കിങ് ചെയ്തോടെ, നിനക്ക് താണില്ല ഇങ്ങനത്തെ റീസൺസ് പറയാൻ വേണ്ടി. സ്റ്റെഫൻ ഈ സമയം പറയുന്നു ഞാൻ ആ സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് വന്നപ്പോൾ എന്റെ സ്റ്റേജ് എന്തായിരുന്നെന്ന് നിനക്കറിയില്ല. ആ ഫിനിക്സ് സ്റ്റോണിനുള്ളിലായിരുന്ന ഹെല്ലിന് നല്ല രീതിയിലുള്ള ട്രോമ എനിക്കുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ആ ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് വന്നിട്ട് കാറോളിന്റെ കൂടെ ഡിന്നറിന് പോയി. സ്റ്റോണിൽ നിന്ന് വെളിയിൽ വന്നിട്ട് കുറെ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ ഡിന്നറിന് പോയത് തന്നെ. ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഒരു വെയിറ്ററിനെ ഞാൻ അറ്റാക്ക് ചെയ്തു. ബിക്കോസ് എനിക്ക് അണ്ടർ ഹലൂസിനേഷൻ തോന്നിയത് അയാൾ നീയാണെന്നാണ്. എന്റെ ഹലൂസിനേഷനിൽ നീയാണെങ്കിൽ കാറോളിനെ കൊല്ലാൻ നോക്കുമായിരുന്നു. അത് തടയാൻ വേണ്ടി ആ വെയിറ്റർ ഞാൻ കൊന്നു കളഞ്ഞു. ഒന്ന് രണ്ട് സെക്കൻഡിനുള്ളിൽ എനിക്ക് കോൺഷ്യസ്നെസ് തിരികെ കിട്ടി. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഞാൻ ആ വെയിറ്ററിനെ കൊന്നു കളഞ്ഞിരുന്നു. ആ പോയിന്റിലാണ് എനിക്ക് മനസ്സിലായത് ഈ ട്രോമിൽ നിന്ന് ഞാൻ വെളിയിലേക്ക് വന്നിട്ടില്ലെന്ന്. ആൻഡ് ഇതേ കാര്യങ്ങൾ നിന്റെ കേസിലും റിപ്പീറ്റഡ് ആകാൻ പോവാണ്. അതുകൊണ്ടാണ് നിന്നെ ഞാൻ വെളിയിൽ വിടാതെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് ഡെയ്മൺ പറയുന്നു നിന്റെ ആ ഹലൂസിനേഷനിൽ ഞാനൊരു വെയിറ്ററായിരുന്നു, കുറച്ചുകൂടെ നല്ല ക്യാരക്ടർ എനിക്ക് തരായിരുന്നു. സ്റ്റെഫൻ ഈ സമയം പറയുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റോളിന്റെ കാര്യമല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് വന്നാലും അതിൻ്റെ ഒരു പോസ്റ്റ് ട്രോമ നമ്മളിൽ കാണും. അത് കാരണം കൂടെയുള്ള ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നല്ല ചാൻസസ് ഉണ്ട്. ആൻഡ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നീ വിശ്വസിക്കാൻ പോകുന്നില്ല, ബിക്കോസ് നീ ഇപ്പം ആ ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് വന്നതേ ഉള്ളൂ. ഡെയ്മൺ ഈ സമയം പറയുന്നു ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇതൊക്കെ നിന്റെ കാര്യമല്ലേ, എനിക്ക് അത്രയും പ്രോബ്ലം ഒന്നും ഇല്ല, എനിക്ക് മനസ്സിലായി കഴിഞ്ഞു ഇത് റിയാലിറ്റി ആണെന്നും എനിക്ക് നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് റിയാലിറ്റിയും ഫിനിക്സ് സ്റ്റോണും ഏതാണെന്നും. നിനക്ക് അങ്ങനെയൊക്കെ ട്രോമയുണ്ടെന്നും പറഞ്ഞ് നീ എന്നെ എന്തിനാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്, ഞാൻ ആക്ച്വലി പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്, എന്നെ നീ തുറന്നുവിട്. അത് മാത്രമല്ല ടൗണിൽ ജൂലിയനൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞ്, മാറ്റിനെ കൂടെ തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഞാൻ പോയി അവനെ ഹെൽപ്പ് ചെയ്യാം. സ്റ്റെഫനി സമയം പറയുന്നു ഓക്കെ ഫൈൻ, ഞാൻ സമ്മതിക്കുന്നു, എനിക്ക് ട്രോമ ഉണ്ടായിരുന്നു, നിനക്ക് ചിലപ്പോൾ കാണില്ലായിരിക്കും, നീ എന്നെക്കാളും ബ്രേവ് ആയിരിക്കും, നിനക്ക് ഈ സിറ്റുവേഷനെല്ലാം പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരിക്കും, ബട്ട് ഞാൻ അത് പറഞ്ഞുകൊണ്ട് നിന്നെ തുറന്നുവിടാൻ പോകുന്നില്ല. ഡെയ്മൺ വീണ്ടും വീണ്ടും ഇൻസിസ്റ്റ് ചെയ്യുന്നു അവനെ തുറന്നുവിടാനും അവനൊരു പ്രോബ്ലം ഉണ്ടാക്കത്തില്ലെന്നും അവന് മിസ്റ്റിക് ഫോൾസ് കാണണമെന്നും ഒക്കെ. സ്റ്റെഫനി സമയം പറയുന്നു ഓക്കെ ഫൈൻ, ഞാൻ നിന്നെ കൊണ്ട് മിസ്റ്റിക് ഫോൾസ് കൊണ്ടുപോയി കാണിക്കാം, ബട്ട് ഞാൻ നിന്നെ തന്നെ ഇവിടെ ഒന്നും വിചാരിക്കേണ്ട, ഞാനും നിന്റെ കൂടെ വരും. ആൻഡ് നിനക്ക് ഒരു ട്രോമയില്ലെന്ന് മനസ്സിലാകുന്ന ആ ഒരു സമയം വരെ ഞാൻ നിന്റെ കൂടെ കാണും, അത് ബോധ്യമായതിനു ശേഷം മാത്രമേ നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടൂ. ഡെയ്മൺ ആണെങ്കിൽ ഈ സമയം എഗ്രി ചെയ്യുന്നു നിന്റെ കൂടെ ഞാൻ എല്ലായിടത്തും പോകത്തുള്ളൂ, നീ ഇല്ലാതെ എവിടെയും പോകില്ല, നിന്നോട് പറയാതെ എങ്ങും പോകില്ല, നീ എന്നെ തുറന്നുവിട്. സ്റ്റെഫൻ ആണെങ്കിൽ ഡെയ്മൺ പറയുന്ന എല്ലാം കേട്ട് അകത്ത് പോയി കീ എടുക്കാൻ വേണ്ടി പോകുന്നു. ഈ സമയം ഡെയ്മന് അവിടെ ഹെൻറിയെ കാണാൻ പറ്റും. ആൻഡ് ഹെൻറി 1853 ഡെയ്മന്റെ ആ മിലിറ്ററി ക്യാമ്പിൽ ഉണ്ടായിരുന്ന ഫ്രണ്ട് ആയിരുന്നു. ഡെയ്മൺ ഹെൻറിയെ കണ്ടിട്ട് മുകളിലേക്ക് നോക്കുന്നു, ഹെൻറി ഡെയ്മനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. സിംപ്ലി സ്റ്റെഫൻ പറഞ്ഞതുപോലെ തന്നെ ഡെയ്മന് ട്രോമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെയ്മന് അവന് മുകളിലായിട്ട് ഹെൻറിയെ ഹലൂസിനേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത്രയും സമയം കൊണ്ട് സ്റ്റെഫനാണെങ്കിൽ കീയും കൊണ്ട് അവിടേക്ക് വരുന്നു. ഡെയ്മൺ വെളിയിലേക്ക് പോകാനുള്ള ആഗ്രഹത്തിൽ സ്റ്റെഫനോട് ഇതൊന്നും പറയുന്നില്ല, അതെല്ലാം അവനിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നു. ഡെയ്മൺ സ്റ്റെഫനോട് പറയുന്നു എല്ലാം ഓക്കെയാണ്, എനിക്കൊരു ഹലൂസിനേഷനും ഇല്ല, നീ എന്നെ തുറന്നുവിട്. സ്റ്റെഫൻ ഇതെല്ലാം കേട്ട് ഡെയ്മന്റെ കയ്യിലുള്ള ഹാൻഡ് കഫ്സ് റിമൂവ് ചെയ്യുന്നു. ആൻഡ് അറ്റ് ലാസ്റ്റ് ഡെയ്മൺ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കേട്ടേ കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് സ്റ്റെഫനെയും ഡെയ്മനെയും കാണാം. സ്റ്റെഫൻ ഡെയ്മനെയും കൊണ്ട് മിസ്റ്റിക് ഫോൾസിലൂടെ വോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് സ്റ്റെഫന് കാറോളിന്റെ കോള് വരുന്നു. സ്റ്റെഫൻ പറയുന്നു ബേബി ഷവറിന്റെ ഇവന്റിന് എനിക്ക് വരാൻ പറ്റില്ല, ബിക്കോസ് ഡെയ്മനെ ഞാൻ റിലീസ് ആക്കിയിട്ടുണ്ട്, അവനെ കൊണ്ട് ഞാൻ മിസ്റ്റിക് ഫോൾസിലേക്ക് പോവാണ്. കാറോളിന് ഈ സമയം പറയുന്നു എനിക്ക് നന്നായിട്ട് അറിയാം സ്റ്റെഫൻ, നീ ഈ ഇവന്റിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഓരോരോ റീസൺ പറയുന്നതെന്ന്, ബട്ട് ഇറ്റ്സ് പെർഫെക്ട്ലി ഫൈൻ. ആൻഡ് ഫോർ യുവർ ഇൻഫർമേഷൻ, ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്യുന്നതല്ല, അലാർക്കിന് വേണ്ടിയാണ്, അദ്ദേഹം ഒരു സിംഗിൾ പേരന്റാണ്, ഞാൻ ഈ ഇവന്റ് കണ്ടക്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ റെസ്പോൺസിബിലിറ്റി അദ്ദേഹം തന്നെ നോക്കേണ്ടി വരും. ഐ ഹോപ്പ് യു വിൽ അണ്ടർസ്റ്റാൻഡ്. ഇതും പറഞ്ഞുകൊണ്ട് കാറോളിൻ കോള് കട്ട് ചെയ്യുന്നു. ഡെയ്മൺ ഈ സമയം മിസ്റ്റിക് ഫോൾസിലേക്ക് പോകുന്നു. ഈ സമയം അവന് മനസ്സിലാക്കുന്നു മിസ്റ്റിക് ഫോൾസ് ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ആ ടൗണിന്റെ എല്ലാ ഭാഗത്തും വാമ്പയേഴ്സ് മാത്രമേ ഉള്ളൂ. ആൻഡ് അവിടെയുള്ള ഹ്യൂമൻസിനെല്ലാം കുറെ പേര് ഫീഡ് ചെയ്യുന്നുണ്ട്, കൊല്ലുന്നുണ്ട്. ഒരു തരത്തിൽ ഒള്ളി വാമ്പയേഴ്സ് പാർട്ടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പ്ലേസിൽ പോയി ഡെയ്മനും സ്റ്റെഫനും ഇരിക്കുന്നു.
ഡെയ്മൺ ആണെങ്കിൽ ഈ സമയം ഓരോ ഹാലൂസിനേഷൻസ് അവിടെ ഇവിടെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അവന് ഹെൻറിയെയും വേണ്ടി ലില്ലിയെയും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അവൻ ഈ കാര്യങ്ങളൊന്നും സ്റ്റെഫിനോട് പറയുന്നില്ല. ഡെയ്മൻ ഈ സമയം ആ റെസ്റ്റോറന്റിനുള്ളിലും ഒരു പ്ലേസിൽ ഹെൻറിയെ കാണാൻ പറ്റുന്നു. സ്റ്റെഫിൻ ഈ സമയം ഡെയ്മനോട് ഇത് നോട്ടീസ് ചെയ്തിട്ട് ചോദിക്കുന്നു, നീ എന്തിനാ എപ്പോഴും എപ്പോഴും ആ സൈഡിലേക്ക് നോക്കുന്നത്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? എന്തെങ്കിലും ഹാലൂസിനേഷൻ ഉണ്ടെങ്കിൽ നീ ഇപ്പം എന്നോട് പറയണം. ഡെയ്മൺ ഈ സമയം പറയുന്നു, എന്ത് ഹാലൂസിനേഷൻ? ഒന്നുമില്ല, ഞാനിപ്പോ പെർഫെക്ട്ലി ഓൾറൈറ്റ് ആണ്. നിന്റെ പ്രോബ്ലം എന്താ? ഇവിടെ ഒരു പാർട്ടി നടക്കില്ല, അത് എൻജോയ് ചെയ്യാൻ നോക്ക്. ഈ സമയം അവരുടെ അടുത്തേക്ക് ജൂലിയൻ വരുന്നു. ജൂലിയൻ അവരെ നോക്കി സർക്കാസ്റ്റിക് ആയിട്ട് സ്മൈൽ ചെയ്തിട്ട് പറയുന്നു, ആ നോക്ക് ആരാണ് ഫിനിക്സ് ടോണിൽ നിന്ന് വെളിയിലേക്ക് വന്നതെന്ന്. ദ സർവൈവേഴ്സ് അല്ലേ, സാൽവറ്റോർ ബ്രദേഴ്സ്. എനിക്ക് നന്നായിട്ട് അറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ നല്ല ട്രോമ കാണുന്നു. സാൽവറ്റോർ ബ്രദേഴ്സിന് ഇയാൾ പറയുന്ന കാര്യങ്ങളൊന്നും ശകലം പോലും ഇഷ്ടപ്പെടുന്നില്ല. ജൂലിയൻ ഈ സമയം പറയുന്നു, ഈ ടൗൺ ആണെങ്കിൽ നേരത്തെ ലില്ലിയുടെ എംപയർ ആയിരുന്നു, ഇപ്പം അത് എന്റേതാണ്. അതുകൊണ്ടാണ് എന്റെ ഫ്രണ്ട്സിനെയെല്ലാം ഞാൻ ഇവിടേക്ക് വിളിച്ചത്. ഞാനും എന്റെ ഫ്രണ്ട്സും ഇനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൗൺ വിട്ടു പോകാം. ഡെയ്മനും സ്റ്റെഫനും ജൂലിയനെ കണ്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആൻഡ് അയാൾ ഇത്രയും പേരെ ഇവിടേക്ക് വിളിച്ചതോട് കണ്ടിട്ട് അവർ ഒരുപാട് ആംഗ്രിയും ഹെൽപ്ലെസ്സും ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഡെയ്മൻ ഈ സമയത്തും അവിടെ ഇവിടെ എല്ലാം ഹെൻറിയെ കാണാൻ പറ്റുന്നുണ്ട്. ഡെയ്മന്റെ ഈ രീതിയിലുള്ള വിയർഡ് ആയിട്ടുള്ള ബിഹേവിയർ കണ്ടിട്ട് ജൂലിയൻ പറയുന്നു, ഡെയ്മൻ നിനക്ക് കുറച്ചേറെ ട്രോമയുണ്ടെന്ന് തോന്നുന്നല്ലോ. ആൻഡ് നിനക്കറിയില്ല ഇനി മുന്നോട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ഇതിന്റെ ആഫ്റ്റർ എഫക്ട് ഈ ഹാലൂസിനേഷൻ മാത്രമാണെന്ന്. എന്നാ അത് മാത്രമല്ല, എന്തായാലും നോക്കാം നിങ്ങളിൽ ആരാണ് സർവൈവ് ചെയ്യാൻ പോകുന്നതെന്ന്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷം പോലും ആ ഫിനിക്സ് ടോണിനുള്ളിൽ കഴിഞ്ഞിട്ടില്ല. ഞാനൊരു ലോങ് ടൈം അവിടെ സർവൈവ് ചെയ്തിട്ടാണ് തിരികെ വന്നത്. എനിക്ക് ആ ഫിനിക്സ് ടോൺ കാരണം എന്തെല്ലാം കാര്യങ്ങളാണ് നേരിടേണ്ടി വന്നതിനെ പറ്റി നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ജൂലിന് ഇതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ വന്ന് പോകുന്നു. സ്റ്റെഫനി ഈ സമയം ഡെയ്മനോട് പറയുന്നു, ഡെയ്മൻ നീ എന്നോടൊരു കാര്യം പറയണം, ബാണി ആദ്യം നിന്നെയാണ് ഫിനിക്സ് ടോണിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവരാൻ നോക്കിയത്. ബട്ട് ആ ഒരു ടൈമിൽ എന്തുകൊണ്ടോ നിന്റെ സോള് ഫിനിക്സ് ടോണിൽ നിന്ന് നിന്റെ ബോഡിയിലേക്ക് വരുന്നില്ലായിരുന്നു. ആൻഡ് അതിന്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. ഡെയ്മൻ ഈ സമയം പറയുന്നു, അത് ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ആക്ച്വലി ആ ഫിനിക്സ് ടോണിനുള്ളിൽ വെച്ച് ഞാൻ വിചാരിച്ചത് എന്റെ തെറ്റ് അവിടെയുള്ള ഫാം ഹൗസിൽ ഞാൻ ചെയ്ത ക്രൈംസ് ആണെന്നാണ്. ബട്ട് അങ്ങനെയല്ലായിരുന്നു, ആ ഫിനിക്സ് ടോൺ എന്നെ ഗിൽറ്റി ആക്കി ഫീൽ ചെയ്യിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച തെറ്റ് നമ്മുടെ മദറിനോടുള്ള എന്റെ ബിഹേവിയർ ആയിരുന്നു. അവരോട് ഒരു പ്രാവശ്യം സോറി പറഞ്ഞതോടെ എന്റെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ആയി ഫിനിക്സ് ടോണിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് വന്നു. സ്റ്റെഫനി ഈ സമയം പറയുന്നു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളോ, നീ എന്തോ കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ടല്ലോ. ഡെയ്മൺ ഈ സമയം പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇത്രയേ ഉള്ളെന്ന്, ഇത്രയേ ഉള്ളൂ സ്റ്റോറി. സ്റ്റെഫിൻ ആണെങ്കിൽ ഇപ്പോഴും തോന്നുന്നില്ലായിരുന്നു ഡെയ്മൺ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന്. അവൻ വീണ്ടും വീണ്ടും ഡെയ്മനെ തന്നെ സ്റ്റെയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഡെയ്മൺ റെസ്റ്റോറന്റിന് വെളിയിലേക്ക് വരുന്നു. അവൻ അവിടെ ഇവിടെ എല്ലാം ഹെൻറിയെ വീണ്ടും വീണ്ടും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആൻഡ് അതെല്ലാം തന്നെ ഡെയ്മന്റെ ഹലൂസിനേഷൻ ആയിരുന്നു. ഹെൻറി ഡെയ്മനോട് ഈ സമയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഡെയ്മൺ നീ ഈ ടൗൺ ജൂലിയനെ ഏൽപ്പിച്ചിട്ട് ഇവിടെ നിന്ന് പോവുകയാണോ? ജൂലിയൻ പറഞ്ഞ പോലെ നീ നിന്റെ ബ്രദറിനെയും കൂട്ടി ടൗൺ ഉപേക്ഷിച്ച് നിന്റെ ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യാൻ പോവാണോ? ഡെയ്മൺ ഈ സമയം പറയുന്നു, ഞാൻ ആ ഫിനിക്സ് ടൗണിൽ നിന്ന് വെളിയിലേക്ക് വന്നു കഴിഞ്ഞു ഹെൻറി, നീ ഇനി എന്നെ ഫോളോ ചെയ്യരുത്, എന്നെ ഇങ്ങനെ ഹോണ്ട് ചെയ്യരുത്. എന്റെ ടൗണിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതും ഞാൻ എന്റെ ബ്രദറിനെ കൂട്ടി ഇവിടെ നിൽക്കുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നുള്ള കാര്യം നിന്നോട് പറയേണ്ട ആവശ്യമില്ല. ആൻഡ് നീ എന്നെ ഹോണ്ട് ചെയ്യാതെ ഇവിടുന്ന് പോ. എന്റെ ടാസ്ക് ആ ഫിനിക്സ് ടൗണിൽ നിന്ന് വെളിയിലേക്ക് വരിക എന്നുള്ളതാണ്. ഞാനത് കവറപ്പും ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഹെൻറി, നീ ഇവിടെ സ്റ്റേ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, പൊക്കോ, ഇനി മെയിൽ എന്റെ അടുത്തേക്ക് വരരുത്. ഹെൻറി ആണെങ്കിൽ ഇതൊന്നും കേൾക്കുന്നില്ല. ഹെൻറി ഡെയ്മനോട് പറയുന്നു, നീ ആകെ കൂടെ ഒരു ടാസ്ക് അല്ലേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ, ഫിനിക്സ് ടോണിൽ നിന്ന് വെളിയിലേക്ക് വന്ന് കാണും. ബട്ട് അതുകൊണ്ട് നിന്റെ പ്രോബ്ലംസ് ഒന്നും തീരാൻ പോകുന്നില്ല, നിനക്ക് ഇനിയും ടാസ്ക്സ് ഉണ്ട്. ആൻഡ് നിനക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് തരാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ആൻഡ് നീ എൻ്റെ ഫ്രണ്ടല്ലേ, എന്നോട് എങ്ങനെയാണ് നിനക്ക് ഇവിടെ നിന്ന് പോകാൻ പറയാൻ പറ്റുന്നത്? ഡെയ്മൻ ആണെങ്കിൽ ഈ സമയം ഇതെല്ലാം കേട്ടിട്ട് ഒരുപാട് ഇറിറ്റേറ്റഡ് ആയിരുന്നു, അനോയിഡ് ആയിരുന്നു. അവൻ നല്ല ദേഷ്യം വരുന്നു. അവനാണെങ്കിൽ ഹെൻറിയുടെ ഹാർട്ടിൽ അവൻ്റെ ബോഡിയിൽ നിന്ന് വെളിയിലേക്ക് എടുക്കുന്നു. ആൻഡ് ഹെൻറി മരിച്ച് താഴേക്ക് വീഴുന്നു. ആൻഡ് ഡെയ്മന്റെ കയ്യിലുള്ള ഹാർട്ട് നോക്കിക്കൊണ്ട് ഡെയ്മൺ തന്നെ പറയുന്നു, ഇത് നല്ല ഹാർട്ടാണല്ലോ, റിയൽ ആണെന്നേ പറയത്തുള്ളൂ, ഹാലൂസിനേഷൻ ആണെന്ന് ആരും പറയില്ല. ഈ സമയം റിയൽ ടൈമിൽ നമുക്ക് കാണാം, ഹെൻറി ആന്ന് പറഞ്ഞ് കൊന്നത് റെസ്റ്റോറന്റിന് വെളിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെയാണ്. എന്റെ മരിച്ചുപോയത് ഒരു വാമ്പയറാണ്, പോരാത്തതിന് ജൂലിയന്റെ അസിസ്റ്റന്റ് വരുന്നു. ആൻഡ് സ്റ്റെഫിനാണെങ്കിൽ ഡെയ്മനെ അന്വേഷിച്ചുണ്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് വെളിയിലേക്ക് വരുന്നു. സ്റ്റെഫിൻ ഇതെല്ലാം കണ്ടോണ്ട് തൃപ്തിയായി. ഡെയ്മൻ ഈ സമയം സ്റ്റെഫിനെ നോക്കി പറയുന്നു, ഇപ്രാവശ്യം ഒരു തെറ്റുപറ്റി, എനിക്ക് തോന്നുന്നു ഞാൻ ഇയാളെ കൊന്നു കളഞ്ഞു. ഡെയ്മൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഹാർട്ട് താഴേക്ക് ഇട്ടിട്ട് അവിടുന്ന് നടന്നു പോകുന്നു. നമുക്ക് ഈ സമയം സ്റ്റെഫിനെ കാണാം. അവൻ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു ഡെയ്മനെ റിലീസ് ചെയ്യാന്നുള്ളത് അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അവിടുന്ന് കട്ടായി കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് സ്റ്റെഫിനെയും ഡെയ്മനെയും കാണാം. സ്റ്റെഫിൻ ഡെയ്മന്റെ പുറകെ നടന്ന് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ എന്തിനാ അയാളെ കൊന്നത്? നിനക്ക് ഹലൂസിനേഷൻ ഉണ്ടോ ഉണ്ടോ എന്ന് ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് ചോദിച്ചതാ? ഞാൻ സമ്മതിക്കുന്നു, ഇതെല്ലാം നിന്റെ കുറ്റമല്ല, ആ ഫിനിക്സ് ടോൺ കാരണമാണ്. ബട്ട് ദ തിങ് ഈസ്, നീ എന്നോട് എന്തിനാണ് നുണ പറഞ്ഞത്? ഡെയ്മൺ ഈ സമയം പറയുന്നു, സ്റ്റെഫൻ നിനക്കും അറിയാവുന്നല്ലേ ഹേ ഹലൂസിനേഷൻസ് എങ്ങനെയാ വരുന്നതെന്ന്. ആ ഫിനിക്സ് ടോണിനുള്ളിൽ വെച്ച് ഞാൻ ഒരുപാട് മടുത്തിട്ടുണ്ട്. പിന്നീട് എന്നെ ഇതുപോലെ ചെയിൻസിൽ ലോക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതൊന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ആൻഡ് എനിക്ക് മാത്രമല്ല, നിനക്ക് ഒരു ടൈമിൽ ഇതുപോലെ തന്നെ ഹലൂസിനേഷൻസ് വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. നീ എന്നോട് പറ എങ്ങനെയാ ഈ പോസ്റ്റ് ഫിനിക്സ് ടോൺ എക്സ്പീരിയൻസ് ചെയ്ത് നീ രക്ഷപ്പെട്ടത്? ഈ ട്രോമയും ഹലൂസിനേഷൻസും ഒക്കെ നിനക്ക് എങ്ങനെയാ നിന്നത്? സ്റ്റെഫനി സമയം പറയുന്നു, ഒരുപാട് ടൈം എടുത്തു അതിനുവേണ്ടി, ഞാൻ ഒരുപാട് കൺട്രോൾ ചെയ്ത് ഒരുപാട് ഫോക്കസ് ചെയ്താണ് റിയാലിറ്റിയും ഹലൂസിനേഷനും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്.
ആൻഡ് എൻ്റെ എല്ലാ ഹലൂസിനേഷനിലും വന്നുകൊണ്ടിരുന്നത് നീയായിരുന്നു. ചിലപ്പോൾ വെയിറ്ററായിട്ട്, ചിലപ്പോൾ മാനേജറായിട്ട്, ചിലപ്പോൾ ഡോക്ടറായിട്ട് എപ്പോഴും വന്ന് എന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. സ്റ്റെഫിൻ പതിയെ പതിയെ അവൻ്റെ ട്രോമാസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സമയം സ്റ്റെഫിൻ്റെ വിഷൻ കാണാം. സ്റ്റെഫിൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഡെയ്മൺ അവിടേക്ക് വന്ന് അടുത്തുള്ള കെറോളിനെ കൊല്ലാൻ നോക്കുന്നു. ആൻഡ് ചില സമയങ്ങളിൽ സ്റ്റെഫിനെ തന്നെ കൊല്ലാൻ നോക്കുന്നു. ചിലപ്പോൾ ബാണിയെ കൊല്ലാൻ നോക്കുന്നു. മാറ്റിനെ കൊന്നുകളയുന്നു. ഇതെല്ലാം കാരണം സ്റ്റെഫിൻ ഒരുപാട് ഓറിയഡായിരുന്നു, ടെൻസ്ഡായിരുന്നു. അവൻ എപ്പോഴും അവന് ചുറ്റും ഡെയ്മൺ ഉണ്ടെന്നും അവൻ അവൻ്റെ ഫ്രണ്ട്സിനെയും ഫാമിലിയെ എല്ലാം ഹോണ്ട് ചെയ്യുന്ന പോലെയും തോന്നുന്നു. ആൻഡ് എപ്പോഴും സ്റ്റെഫിൻ്റെ അടുത്ത് വന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിന്റെ മദർ മരിച്ചു കഴിഞ്ഞു, നിനക്ക് നിന്റെ ടൗൺ നഷ്ടപ്പെട്ടു, ഈ ടൗൺ ഇനി ജൂലിയൻ്റെ പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നത്, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കേട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സ്റ്റെഫിനാണെങ്കിൽ ഡെയ്മൻ്റെ ബോഡി കത്തിച്ച് കളയുന്നു. അണ്ടർ ഹലൂസിനേഷൻ സ്റ്റെഫിൻ ഡെയ്മൻ്റെ റിയൽ ബോഡിയാണ് കത്തിക്കാൻ നോക്കിയത്. ഈ പോയിന്റിൽ അവിടേക്ക് ഓടി കെറോളൈൻ വരുന്നു. കെറോളിൻ അവിടേക്ക് വന്നിട്ട് സ്റ്റെഫിനോട് പറയുന്നു, നീ നിന്റെ കോൺഷ്യസ് മോഡിൽ ഒരിക്കലും നിന്റെ ബ്രദറിനെ കൊല്ലാൻ നോക്കില്ല. ആൻഡ് കെറോളിൻ ഡെയ്മൻ്റെ ബോഡിയിലുള്ള തീയെല്ലാം അണച്ചിട്ട് സ്റ്റെഫിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി തുടങ്ങും. ഇതെല്ലാം പ്രസന്റ് ടൈമിൽ സ്റ്റെഫിൻ ഡെയ്മനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡെയ്മൺ ഈ സമയം പറയുന്നു, ഓ അതുകൊണ്ടാണ് ഞാൻ ആ ഫിനിക്സ് റോണിൽ നിന്ന് എൻ്റെ ബോഡിയിലേക്ക് തിരികെ വന്നപ്പം എൻ്റെ ബോഡിയിൽ ഒരു പെട്രോളിൻ്റെ സ്മെല്ല് ഉണ്ടായിരുന്നു. സ്റ്റെഫിൻ ഈ സമയം ഡെയ്മനോട് പറയുന്നു, എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ട്രോമയിൽ നിന്ന് നമ്മൾ വെളിയിൽ വരേണ്ടതായിട്ട്. ബട്ട് ഇതൊന്നും പെട്ടെന്ന് നമ്മളെ വിട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ചും നിന്റെ കേസിൽ. ഈ സമയം അവർ പൊക്കോണ്ടിരുന്ന കാറിന് മുന്നിലേക്ക് ആരോ വരുന്നു, ആരോ അവരെ അറ്റാക്ക് ചെയ്യുന്നു. ആൻഡ് ആ അറ്റാക്കിൽ സ്റ്റെഫിനാണെങ്കിൽ ബോധം കിടന്നു. സ്റ്റെഫിൻ കുറച്ച് സമയത്തിന് ശേഷം കോൺഷ്യസായി തിരിഞ്ഞു നോക്കുന്നു. തൊട്ടടുത്ത് ഡെയ്മൻ ഇരിപ്പുണ്ട് അപ്പുറത്തെ സീറ്റിൽ. സ്റ്റെഫിൻ ഡെയ്മനോട് ചോദിക്കുന്നു, എന്താ പറ്റിയേ, നീ ഓക്കെയാണോ? ഡെയ്മൻ പറയുന്നു, ഒരു കുഴപ്പമില്ല, ഞാൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റാണ്, നീ നിന്റെ കാര്യം നോക്ക്. ഈ സമയം നമുക്ക് കാറിന് വെളിയിൽ വെയിറ്റ് ചെയ്യുന്ന ജൂലിയനെ കാണാം. സ്റ്റെഫിൻ ഉണർന്നത് കണ്ട് ജൂലിയൻ ഡോർ തുറന്ന് സ്റ്റെഫിനെ വെളിയിലേക്ക് എടുക്കുന്നു. ആൻഡ് സ്റ്റെഫിനോട് പറയുന്നു, നീ കണ്ടതല്ലേ നിന്റെ ബ്രദർ ഡെയ്മൻ എൻ്റെ ആൾക്കാരെ കൊല്ലുന്നത്. ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ആൾക്കാരെ ആരെയും ഉപദ്രവിക്കാൻ നോക്കരുത്, അറ്റാക്ക് ചെയ്യാൻ നോക്കരുതെന്ന്. നിങ്ങൾ ഈ ടൗണിൽ വരികയോ പോകുകയോ ജീവിക്കുകയോ എന്താണെന്ന് ചോദിച്ചു, ബട്ട് എന്നെ ഒരു രീതിയിലും ഇൻ്റർഫയർ ചെയ്യാൻ വരരുത്. എന്നെയോ എൻ്റെ ആൾക്കാരെയോ ആരെങ്കിലും ഇനി കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റെഫിൻ ഓർത്തോ നിന്നെയും നിന്റെ ബ്രദറിനെയും ഞാൻ കൊന്നുകളയും. സ്റ്റെഫിൻ ഈ സമയം ജൂലിയനോട് പറയുന്നു, ജൂലിയൻ നിങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ, ഡെയ്മൻ ഇപ്പം ഹലൂസിനേഷനിലാണെന്ന്. അവന് ആ ഫെനിക്സ് സ്റ്റോൺ കാരണം ഇപ്പോഴും ഹലൂസിനേഷൻസ് വരാറുണ്ട്. അണ്ടർ ഹലൂസിനേഷനിലാണ് അവൻ ഒരാളെ കൊന്നുകളഞ്ഞത്. ആൻഡ് ഇൻറ്റൻഷൻഫുള്ളി നിങ്ങളുടെ ആൾക്കാരാന്ന് അറിഞ്ഞിട്ടോ, നിങ്ങളുടെ അസിസ്റ്റൻ്റാന്ന് അറിഞ്ഞിട്ടോ നിങ്ങളോടുള്ള റിവഞ്ചിന് മേലോ ഒന്നും അല്ല ചെയ്തത്. അങ്ങനെ ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, അവൻ്റെ സ്റ്റേജ് അതാണ്. ഒരു ടൈമിൽ നിങ്ങളും എന്നോട് പറഞ്ഞതല്ലേ നിങ്ങളും ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിലേക്ക് വന്ന നിങ്ങൾക്കും ഹാലൂസിനേഷൻ ഉണ്ടെന്ന്. ഇതൊക്കെ എങ്ങനെയോ ഫീൽ ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നില്ലേ? ആൻഡ് ഡെയ്മൻ ഇപ്പം നിങ്ങളുടെ ആൾക്കാരെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി നിങ്ങൾ തന്നെയാണ് കാരണം. ബിക്കോസ് നിങ്ങൾ തന്നെയാണ് ഡെയ്മനെ ആ ഫിനിക്സ് സ്റ്റോണിലേക്ക് പറഞ്ഞു വിട്ടത്. ജൂലിയൻ ഈ സമയം സ്റ്റെഫിനെ വാൺ ചെയ്തുകൊണ്ട് പറയുന്നു, നീയൊക്കെ എന്നാന്ന് വെച്ചാൽ കാണിക്കും, പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ ടൗണിലുള്ള എൻ്റെ ആൾക്കാരിൽ ആരെങ്കിലും നിങ്ങൾ അറ്റാക്ക് ചെയ്യുകയോ കൊല്ലുകയോ ചെയ്താൽ അന്ന് സാൽവറ്റോർ ബ്രദേഴ്സിന്റെ അവസാനത്തെ ദിവസമായിരിക്കും. ആൻഡ് നീ ഈ പറഞ്ഞ പോലെ നിന്റെ ബ്രദറിന് വട്ടാണെങ്കിൽ അവനെ പിടിച്ച് കെട്ടിയിട്. സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, ഇനി ഇത് റിപ്പീറ്റഡ് ആകില്ല, ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാൻ എൻ്റെ ബ്രദറിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ജൂലിയൻ ഈ സമയം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, ഓ നീ നിന്റെ ബ്രദറിനെ പറഞ്ഞ് മനസ്സിലാക്കുമോ? അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നീ ആദ്യം അവനെ തപ്പി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇതും പറഞ്ഞ് ചിരിച്ചോണ്ട് ജൂലിയൻ അടുത്ത് പോകുന്നു. സ്റ്റെഫിന് ജൂലിയൻ എന്താ പറഞ്ഞെന്ന് മനസ്സിലായില്ല. സ്റ്റെഫിനാണെങ്കിൽ ഈ സമയം കാറിനുള്ളിലേക്ക് നോക്കുന്നു, അവിടെ ഡെയ്മൻ ഇല്ലായിരുന്നു. ഈ പോയിന്റിലാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഇത് ആക്ച്വലി സ്റ്റെഫിന്റെ ഒരു ഹാലൂസിനേഷൻ ആയിരുന്നു. ഡെയ്മൻ ഇത്രയും നേരം അവന്റെ കൂടെ കാറിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റെഫിനോട് ഡെയ്മൻ സംസാരിക്കുന്ന പോലെയൊക്കെ സ്റ്റെഫിന്റെ ഹാലൂസിനേഷനിൽ സ്റ്റെഫിന് തോന്നിയതായിരുന്നു. സ്റ്റെഫിന് അതെല്ലാം ഇമാജിൻ ചെയ്തതായിരുന്നു. ആക്ച്വലി ആ റെസ്റ്റോറൻറ്റ് പ്ലേസ് ചെയ്യുന്ന ഡെയ്മൻ എവിടേക്ക് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു, പിന്നീട് സ്റ്റെഫിൻ ഡെയ്മനെ കണ്ടിട്ടില്ല. കഴിഞ്ഞ 10-15 മിനിറ്റോളം കാറിലിരുന്ന് സ്റ്റെഫിൻ തന്നെത്താനാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആസ് എ വ്യൂസ് ഈ പോയിന്റിൽ നമുക്ക് മനസ്സിലാകുന്നു, ഇത്രയും ദിവസമായിട്ടും ഫിനിക്സ് സ്റ്റോണിൽ നിന്ന് വെളിയിൽ വന്നിട്ട് സ്റ്റെഫിന് കംപ്ലീറ്റ്ലി ആ ഹാലൂസിനേഷൻസ് നിന്നോ അല്ലെങ്കിൽ ആ ട്രോമയിൽ നിന്നോ രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. മേ ബി അവൻ അതിന്റെ ഫ്രീക്വൻസീസ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, ബട്ട് കംപ്ലീറ്റ്ലി അതിൽ നിന്ന് ഫ്രീ ആയിട്ടില്ല.